ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ കണ്ട നടിക്കും നടനും ആശ്വസിക്കാം. ഓം പ്രകാശ് ഉൾപ്പെട്ട ലഹരിക്കേസിൽ ശ്രീനാഥ് ഭാസിക്കും പ്രയാഗ മാർട്ടിനുമെതിരെ തെളിവുകളൊന്നും കിട്ടിയില്ലെന്ന് പോലീസ് വിശദീകരിക്കുന്നു. ആവശ്യമെങ്കിൽ മാത്രമേ ഇനിയും താരങ്ങളെ മൊഴിയെടുക്കാൻ വിളിച്ചു വരുത്തൂ. മറ്റ് സിനിമാ താരങ്ങൾ ആരും വന്നതായി കണ്ടെത്തിയിട്ടില്ലെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ടവിമലാദിത്യ അറിയിച്ചു. ഇതോടെ ഈ വിഷയത്തിലെ അന്വേഷണം ഏതാണ്ട് അവസാനിക്കുകയാണ്. ഓം പ്രകാശിന്റെ ജാമ്യം റദ്ദാക്കാനുള്ള അപ്പീലും പോലീസ് നൽകില്ല. ലഹരിക്കേസിൽ ശ്രീനാഥ് ഭാസിയെയും പ്രയാഗ മാർട്ടിനെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ലഹരി പാർട്ടിയിൽ പങ്കെടുത്തിട്ടില്ലെന്നും ഓം പ്രകാശുമായി ബന്ധമില്ലെന്നും രണ്ട് താരങ്ങളും മൊഴി നൽകിയിരുന്നു. ഓം പ്രകാശിന്റെ മുറിയിലെത്തിയ കുറച്ചു പേരുടെ കൂടി മൊഴിയെടുക്കാനുണ്ട്. ഇവരുടെ മൊഴികളും താരങ്ങളുടെ മൊഴിയും തമ്മിൽ വൈരുദ്ധ്യം കണ്ടെത്തിയാലും മറ്റ് എന്തെങ്കിലും തെളിവ് കിട്ടിയാലും മാത്രമാകും ഇനി ശ്രീനാഥ് ഭാസിയെയും പ്രയാഗയെയും വിളിപ്പിക്കുക. കേസിൽ ഇതുവരെ ഇരുവർക്കുമെതിരെ തെളിവൊന്നും കിട്ടിയിട്ടില്ല. ഓം പ്രകാശിന്റെ മുറിയിൽ നിന്ന് ലഹരി പിടിച്ചെടുക്കാനായില്ല. തൊട്ടടുത്ത മുറിയിൽ മദ്യമുണ്ടായിരുന്നു. ഹോട്ടലിൽ എത്തിച്ച ബിനുവുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നുവെന്ന് ശ്രീനാഥ് ഭാസി മൊഴി നൽകിയിരുന്നു. ഈ ഇടപാടുകളെപ്പറ്റി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഹോട്ടൽ മുറിയിലെ ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ടും വന്നിട്ടില്ല. മറ്റ് സിനിമാ താരങ്ങൾ ആരും ഓം പ്രകാശിന്റെ മുറിയിൽ വന്നതായി കണ്ടെത്തിയിട്ടില്ല. ടെലിവിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന കലാകാരിൽ ഒരാൾ അതേ ദിവസം മരടിലെ ആഡംബര ഹോട്ടലിൽ വന്നിരുന്നു. എന്നാൽ അവർ ഓം പ്രകാശിന്റെ മുറിയിൽ പോയില്ല. ഇവർ ലഹരി പാർട്ടിക്ക് എത്തിയതായി തെളിഞ്ഞിട്ടുമില്ല. ക്രൗൺ പ്ലാസ ഹോട്ടലിലെ മുക്കും മൂലയും പരിശോധിച്ചാണ് പോലീസ് ഇത് കണ്ടെത്തിയത്. കൂട്ടാളിയായ ഷിഹാസും കുണ്ടന്നൂരിലെ ഹോട്ടലിൽ ലഹരി പാർട്ടി സംഘടിപ്പിക്കുകയും തുടർന്ന് അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട രക്തസാമ്പിൾ പരിശോധനയ്ക്ക് നൽകാൻ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും തയ്യാറായിരുന്നുവെങ്കിലും പോലീസ് ഇത് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. അതേസമയം കൊച്ചിയിലെത്തിയാൽ ഓം പ്രകാശ് താമസിക്കുന്ന വൻകിട സ്റ്റാർ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വൻകിട ലഹരി സംഘങ്ങൾക്കും അവരുടെ പാർട്ടികൾക്കും വേണ്ടിയാണ് ഓം പ്രകാശും സംഘവും സ്റ്റാർ ഹോട്ടലുകളിൽ മുറിയെടുക്കാറുള്ളത് എന്നാണ് സംശയം. കൊച്ചിയിലെ ആഡംബര ഹോട്ടലുകൾക്ക് പുറമെ ആഡംബര ഫ്ളാറ്റുകളിലും ലഹരി പാർട്ടികൾ സംഘടിപ്പിക്കാറുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ തെളിവ് ശേഖരിക്കുക ബുദ്ധിമുട്ടാണ്. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം പ്രതിസന്ധിയിലാകുന്നത്. ലഹരി പാർട്ടികളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം ഫ്ളാറ്റ് ഉടമകൾക്കും അസോസിയേഷൻ ഭാരവാഹികൾക്കും നൽകാറുണ്ടെന്നും പോലീസ് പറയുന്നു. ഇതിൽ രണ്ടിടങ്ങളിൽ ഓം പ്രകാശിനും ഷിഹാസിനും സ്വന്തമായും വാടകയ്ക്കും ഫ്ളാറ്റുകളുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ ലഹരി കണ്ടെത്താൻ കഴിയാത്തത് അന്വേഷണത്തിന് പ്രതിസന്ധിയാണ്. എന്നാൽ ഇതെല്ലാം ഓം പ്രകാശ് നിഷേധിക്കുകയാണ്. തനിക്ക് ലഹരിയുമായി ബന്ധമില്ലെന്നും നാർക്കോട്ടിക്സ് ഈസ് എ ഡർട്ടി ബിസിനസ് എന്നാണ് ഓം പ്രകാശ് അടുത്ത കാലത്തൊരു അഭിമുഖത്തിലും പറഞ്ഞത്. ലഹരി കേസിലെ അറസ്റ്റിന് ശേഷമായിരുന്നു ആ അഭിമുഖം.